ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പുതിയ വീഡിയോ പരിചയപ്പെടുത്താൻ പോവുകയാണ്. നമ്മൾ ഒരു ട്രാപ്പാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളതായത് ബേഡ്സിനൊക്കെ പിടിക്കാൻ പറ്റുന്നൊരു ട്രാപ്പ്. ജസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ട്രാപ്പ് സെറ്റ് ചെയ്യാൻ പോകുന്നത് പാടത്താണ്. അപ്പോൾ നമുക്ക് നേരെ പാടത്തോട്ട് പോകാം. നമ്മളിന്നിപ്പോൾ ഈ ട്രാപ്പ് പരിചയപ്പെടുത്തുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉള്ള തലമുറയിലെ കുട്ടികളെല്ലാവരും മൊബൈൽ ഫോണും പബ്ജി ആയിട്ട് അങ്ങനെയാണ് ഇപ്പോഴത്തെ എല്ലാവരും അവസ്ഥ. അപ്പോൾ നമുക്കറിയണ ചെറിയ ഇതുപോലത്തെ ട്രാപ്പ്, ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് പാടത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുകയാണെങ്കിൽ നല്ല ശുദ്ധവായു ശ്വസിക്കാം. അതുപോലെ തന്നെ നല്ല കാഴ്ചകളൊക്കെ കാണാം. നല്ല രസമാണ്, ഒന്ന് ഇറങ്ങി നോക്കണം. അടിപൊളിയാണ്. നമ്മളിന്നൊരു കുളക്കോഴിക്ക് കെണി വെക്കാനാണ് പോണത്. ഒരു ട്രാപ്പ് ബേഡ്സിന് എല്ലാത്തിനും വെക്കാൻ പറ്റും, അങ്ങനത്തെ ട്രാപ്പാണ് ഇത്. ജസ്റ്റ് നമ്മളെ സാധാ ഒരു ഈർമ്പാന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇത് നമ്മൾ ഊരാങ്കുടുക്കാക്കിയിട്ട് ഇടുക. ഇങ്ങോട്ട് കാണിച്ചാൽ ജസ്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇത് സെറ്റായിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ വലിയ കമ്പിൻ്റെ അറ്റത്ത് ഈ ഈർമ്പ നല്ലവണ്ണം ടൈ ചെയ്ത് വെക്കണം. നല്ല മുറുക്കി തന്നെ കെട്ടണം, അഴിഞ്ഞു പോകത്തക്ക രീതിയിൽ കെട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ അത് അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് കെട്ടണം, എന്നാൽ മാത്രമേ അതവിടെ നിൽക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ അതൊക്കെ ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് സിമ്പിളായിട്ട് നമ്മൾ പാടത്തായതുകൊണ്ട് ഒന്ന് താഴ്ത്തി കൊടുത്താൽ തന്നെ നല്ല സ്മൂത്തായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. രണ്ട് കമ്പെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ഇതേപോലത്തെ ഒരു കമ്പ്, പിന്നെ ഇവിടെയാണെങ്കിൽ ക്ലോസ് ആയിട്ടാണെങ്കിൽ ഇതേപോലത്തെ ഒരു കമ്പ്. ഇങ്ങനെ ഇത്ര സാധനം മാത്രം മതി ഇതിന്. നമുക്ക് ടോട്ടൽ ആവശ്യമായിട്ടുള്ളത് ഈ കയ്യിൽ കാണുന്ന പോലെ തന്നെ വണ്ണത്തിൽ 2 പീസ്. അത് ഒന്നിന് ഹുക്ക് വേണം. പിന്നെ വണ്ണം കുറഞ്ഞിട്ടുള്ള 2 പീസ്. ഒന്ന് അത്യാവശ്യം ഒരു 10 ഇഞ്ച് വലുപ്പത്തിൽ, ഒന്ന് ഒരു 3 ഇഞ്ച് വലുപ്പത്തിൽ. അതിൽ 3 ഇഞ്ച് വലുപ്പത്തിലുള്ള ചെറിയ പീസാണ് നമ്മളിപ്പോൾ ഇതിൽ കെട്ടുന്നത്. അത് നമുക്ക് വേണ്ട ഊരാങ്കുടുക്ക് എത്രത്തോളം വേണം അത്ര ആവശ്യത്തിനുള്ള ഈർമ്പ് എടുത്തതിന് ശേഷം ബാക്കി മുകളിലേക്കായിട്ട് നമ്മൾ ആ ചെറിയ പീസ് കെട്ടിക്കൊടുക്കാം. അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടിക്കൊടുക്കുക. അത് ഇളകി പോകാത്ത വിധം അവിടെ ഉറപ്പിക്കുക. നമ്മളെടുത്തിട്ടുള്ള ഈ വലിയ കമ്പ് കുറച്ച് ഫ്ലെക്സിബിളായിട്ടുള്ളൊരു കമ്പാണ്. അത് പൊട്ടാത്ത രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വളച്ച് വെച്ചിട്ട് ഏകദേശം വെച്ച് മാർക്ക് ചെയ്യുക. ഏകദേശം കാണാം, അവിടെ മാർക്ക് ചെയ്തിട്ട് അവിടെ വേണം നമ്മളത് അടിച്ച് താത്താൻ. പിന്നെ ഇത് സിമ്പിളായിട്ട് താണ് പോണതുകൊണ്ടാണ് ഇത് കൈ കൊണ്ട് ഞാൻ അടിച്ച് താത്തുന്നത്. അപ്പോൾ ആരും അങ്ങനെ കൈ കൊണ്ടൊന്നും അടിച്ച് താത്തരുത്, കൈ മുറിയാവും. ഇത് പാടം ആയതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശമുള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് താണ് പോണത്. അപ്പോൾ അതിൻ്റെ ഈ ഹുക്ക്, ഒരു കമ്പിലൊരു ഹുക്ക് വരുന്നുണ്ട്. അത് ആരോ മറ്റേ കമ്പിന് പാരലായിട്ട് ആ മാർക്ക് കാണിച്ച പോലെ തന്നെ സെറ്റ് ചെയ്യാം. അപ്പോഴേ ഇതിനൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. എന്നാൽ മാത്രമേ ഇത് ഈ കെണി വെക്കാൻ പറ്റുള്ളൂ.
നമ്മളിത് വെക്കുന്നതിൻ്റെ പരിസരത്തുള്ള പുല്ലുകളും ചപ്പുചവറുകളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം. അതെന്തിനാന്ന് വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ ഇരുമ്പ് അതിൽ ഉടക്കിയാൽ നമ്മൾ മിഷൻ ഫെയിൽഡ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ കമ്പ് അവിടെ ബാലൻസ് ചെയ്ത് നിൽക്കണം, ജസ്റ്റ് എന്തെങ്കിലും തടഞ്ഞു നിൽക്കണം. അതിനാണ് നമ്മളിപ്പോൾ അവിടെ ഒരു കമ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ ചെറിയ പീസ് ആ കമ്പിൻ്റെ ആ ഹുക്കിൽ മടക്കി കയറ്റി വെച്ചതാണ്. അത് റിട്ടേൺ അടിക്കുന്ന പ്രഷറിൽ നമ്മളതിൻ്റെ ആ വിലങ്ങനെ വെച്ച പീസ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചാണ്. അതിന് പതുക്കെ, അതായത് വളരെ പതുക്കെ ഒരു തട്ടൽ വന്നാൽ പോലും അതതിൽ നിന്ന് റിലീസായിട്ട് ഈ ഊരാൻകുടുക്കിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടെങ്കിൽ അതതിൽ ഹുക്കാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്സ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. ഇത് വട്ടത്തിൽ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഇരുമ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് എന്തെങ്കിലും മണ്ണിൻ്റെ ചെറിയ കട്ടകളൊക്കെ വെച്ചിട്ട് അതവിടെ അങ്ങനെ നിർത്തി വെക്കണം. എങ്ങനെയെങ്കിലും ജസ്റ്റ് വെക്കണം, അത് പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത രീതിയിൽ. നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ട്രാപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കാണാം, വീഡിയോയിൽ കാണിക്കാം. മച്ചാമാരെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാണ് കുളക്കോഴി എന്ന് പറയുന്ന ഒരു കോഴി. ഇത് അതിൻ്റെ കാലിലാണ് കുടുങ്ങിയിട്ടുള്ളത്. ക്ലോസ് ആയിട്ട് കാണിച്ചു നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ മച്ചാമാരെ, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.